Hi all, welcome back to my channel. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഇമെയിൽ ഐ ഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഐ ഡി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇറ്റ്സി ബിറ്റ്സി എന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസിൻ്റെ അൺബോക്സിങ് ആയിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പാക്കേജ് ഒന്ന് അൺപാക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ വന്നിട്ട് 2 ഐറ്റംസ് ആണുള്ളത്. ഒന്ന് പേൾ ഡ്രോപ്സ്, 2 ക്രാക്കിൾ മീഡിയം. അപ്പോൾ ഈ പേൾ ഡ്രോപ്സ് പറയുമ്പോൾ നമ്മൾ ലൈനർ പോലെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ ക്രാക്കിൾ മീഡിയം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പെയിൻറ്റിനൊക്കെ ഒരു ക്രാക്ക് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു ലിക്വിഡാണ്. പിന്നെ വന്നിട്ട് ടെക്സ്ചേർഡ് പേസ്റ്റാണ്. പിന്നെ അടുത്തത് മെറ്റാലിക് വാക്സ്. അപ്പോൾ ഇതിൻ്റെ 2 ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു കാർഡ് സ്റ്റോക്കാണ്. പേർപ്പിൾ പാഷൻ എന്നാണ് ഇതിൻ്റെ ഒരു തീം. അപ്പോൾ ഇത് പേർപ്പിൾ ടച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് പേജസിൽ ഇതുപോലെ എംബ്ലിഷ്മെൻറ്റ്സും ക്യൂട്ടായിട്ടുള്ള എംബ്ലിഷ്മെൻറ്റ്സും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ നല്ല അടിപൊളി ഡിസൈൻസാണ്. ഫുൾ പേർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു 12x12 ഇഞ്ചിൻ്റെ കാർഡ് സ്റ്റോക്കാണ്. ഈ ഒരു തീമിൻ്റെ പേര് അമോർ മിയോ എന്നാണ്. അപ്പം ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സുഖമില്ലാത്തതുകൊണ്ട് സൗണ്ട് കുറച്ച് മോശമാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഡ് സ്റ്റോക്ക് വരുന്നത് ഇതുപോലെ സെപ്പറേറ്റ് പേജസ് ആയിട്ടാണ് കേട്ടോ. ഇതുപോലെ 12 ഡിസൈൻസ് ആണുള്ളത്. ഓരോ ഡിസൈൻസും ഓരോ പേജസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലും ലാസ്റ്റിലോട്ട് ഇതുപോലെ എംബ്ലിഷ്മെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കോഡ്സ്, എംബ്ലിഷ്മെൻറ്റ്സ്, പിന്നെ ലേസ് ടൈപ്പ് ഡിസൈൻസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ലാസ്റ്റ് പേജിൽ ഇതുപോലത്തെ ഡിസൈൻസാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് അൺപാക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു കാർഡ് സ്റ്റോക്ക് വരുന്നത് ബൊട്ടാനിക്കൽ ഗാർഡൻ എന്നുള്ള ഒരു തീമാണ്. അപ്പോൾ ഇതിലൊരു പിങ്കിഷ് ഷെയ്ഡാണ് എല്ലാ പേപ്പേഴ്സും വരുന്നത്. ഇതും ഇതുപോലെ തന്നെ സെപ്പറേറ്റ് പേപ്പേഴ്സാണ് കേട്ടോ. 12x12 ഇഞ്ചസിൻ്റെതാണ്. ഈ കാർഡ് സ്റ്റോക്സിൻ്റെയൊക്കെ കൂടെ ലാസ്റ്റിലോട്ട് ഇതുപോലെ എംബ്ലിഷ്മെൻറ്റ്സും കോഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ 3 പേജസ് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ളത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഒരു കാർഡ് സ്റ്റോക്കാണ്. അപ്പോൾ സൺഷൈൻ ലെമണേഡ് എന്ന ഒരു തീമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺപാക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ കൂടുതൽ ഇതുപോലത്തെ യെല്ലോ, ഗ്രീൻ ആ ഒരു ഷെയ്ഡ്സാണ് വരുന്നത്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു കാർഡ് സ്റ്റോക്കും 12x12 ഇഞ്ചിൻ്റെതാണ്. അപ്പോൾ ഈ ഒരു തീമിൻ്റെ പേര് ഫെയറി എന്നാണ്. അപ്പോൾ ഇതൊരു പിങ്കിഷ് പേർപ്പിൾ ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാർഡ് സ്റ്റോക്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കുറച്ച് ഡേക്കപ്പാഷ് പേപ്പേഴ്സാണ്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഡെക്കപ്പാഷ് പേപ്പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡെക്കപ്പാഷ് പേപ്പേഴ്സ് വാങ്ങുന്നത്. ഞാൻ അധികം ടിഷ്യൂ ആയിരുന്നു യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലത്തെ ക്യൂട്ട് ഇമേജസ് ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുറച്ച് സ്മോൾ ആയിട്ടുള്ള ഇമേജസ് നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഇമേജസ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ പേപ്പറിലും ഓരോ സെപ്പറേറ്റ് എല്ലാത്തിലും 4 ഷീറ്റ്സ് ഉണ്ടെന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് കേട്ടോ.
എല്ലാ ഡിസൈൻസും 2 ഷീറ്റ്സ് ഈച്ച് എല്ലാത്തിലും ഉണ്ടെന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ പിന്നെ ഫുള്ളായിട്ടൊന്നും പാക്കറ്റ് പൊളിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്ന് പൊളിച്ച് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എത്ര ഷീറ്റ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് ഒന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ഇത് ഇത്രയും ഷീറ്റ്സാണ്. ഇതിൽ 4 ഷീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അതെങ്ങനെ വന്നതെന്ന് അറിയില്ല. അതിൻ്റെ മുകളിൽ 4 ഷീറ്റ്സ് എന്നാണുള്ളത്. പക്ഷേ ഒരു ഡിസൈൻ 3 പേപ്പേഴ്സ് കാണുന്നുണ്ട്. ഒരു ഡിസൈൻ 2 തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കണം എന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.